ഹലോ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നത്തെ വീഡിയോ നല്ല കാച്ചി എണ്ണ എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാന്നാണ്. ഇപ്പോൾ എല്ലാവർക്കും തന്നെ മടിയാണല്ലേ എണ്ണ കാച്ചാനൊക്കെ. പക്ഷേ ആ മടി കാരണം നമ്മുടെ മുടിക്ക് കുറേ പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു എണ്ണയ്ക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ താരൻ മാറാനും പെയിൻ, ഈര്, അതേപോലെ സ്കാൽപ്പ് ഇൻഫെക്ഷൻ, അകാല നര, മുടി കൊഴിച്ചിൽ, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റിയ ഒരു അടിപൊളി എണ്ണയായിരിക്കും ഇത്. ഈ ഒരു എണ്ണ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് തണുപ്പൊട്ടും പറ്റാത്തവരാണെങ്കിൽ, അതായത് നീരിറക്കം, തുമ്മല അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ, രാവിലെയും ഒരു സന്ധ്യ കഴിഞ്ഞിട്ടുള്ള സമയത്തും ഈ എണ്ണ യൂസ് ചെയ്യാതിരിക്കുക. അതിന് മുമ്പ് ഏതെങ്കിലും ഒരു സമയം എടുത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എണ്ണയിട്ട് അപ്പോൾ തന്നെ വാഷ് ചെയ്ത് കളയാം. അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ടൈം എടുത്ത് തന്നെ, അതായത് ഒരു അരമണിക്കൂർ എണ്ണ തേച്ച് ചെറിയൊരു മസാജ് കൊടുത്തതിന് ശേഷം കഴുകിക്കളയാം കേട്ടോ. പിന്നെ ഒരു കാര്യം, ചില ആളുകൾക്ക് ഈ ഔഷധ എണ്ണക്കൂട്ടൊക്കെ തലയിൽ യൂസ് ചെയ്യുമ്പോൾ മുടി കൊഴിച്ചിൽ അനുഭവപ്പെടാം. അത് കണ്ടിട്ട് നിങ്ങളതിന് പേടിക്കുകയോ നിർത്തുകയോ ചെയ്യണ്ട, ഇത് സാധാരണയാണ്. അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്ത് നമുക്ക് ഉണ്ടാകും കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ആരും പേടിക്കൊന്നും ചെയ്യണ്ട. അപ്പോൾ ഇനി ഏതായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുതേ. ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. ഞാനിവിടെ 175 ml പാരച്യൂട്ട് ഹെയർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഈ പാരച്യൂട്ടിൻ്റെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിത് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ലൂസ് വെളിച്ചെണ്ണയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് അത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഏത് വെളിച്ചെണ്ണയായാലും മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഇതിന് പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളോ ഒന്നുമില്ല, എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഒരു പിടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ കറിവേപ്പില തിരഞ്ഞെടുക്കുമ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടായത് എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ധാരാളം കെമിക്കൽസ് ഒക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് വീട്ടിൽ തന്നെ ഉണ്ടായത് എടുക്കാൻ പറയുന്നത്. അടുത്തത് വേണ്ടത് ഭൃംഗരാജാണ്, അതായത് കയ്യുണ്ണി എന്നൊക്കെ പറയും. ഇത് നമ്മുടെ പറമ്പിലൊക്കെ ധാരാളമായിട്ട് ഉണ്ടാകുന്നതാണ്. ഇനി നിങ്ങൾക്കിത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആയുർവേദ കടകളിലും ഓൺലൈൻ ഷോപ്പിലൊക്കെ ഇതിൻ്റെ പൊടി അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു 2-3 സ്പൂൺ ഇത് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ. ഞാനിവിടെ 1-2 ചെറിയ സ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഇത് മുടി വളരാനൊക്കെ വളരെ നല്ലൊരു സാധനമാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു നെല്ലിക്കയാണ്. ഇപ്പോൾ ഞാനിവിടെ 175 ml വെളിച്ചെണ്ണ ആയതുകൊണ്ടാണ് ഒരു നെല്ലിക്ക എടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഓയിലിൻ്റെ അളവ് അനുസരിച്ച് നിങ്ങൾക്ക് നെല്ലിക്കയുടെ എണ്ണവും കൂട്ടാം. ഇപ്പോൾ നെല്ലിക്ക നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഇതിൻ്റെ പൊടി ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് 2-3 സ്പൂൺ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് 2-3 ചെറിയ ഉള്ളിയാണ്. ഇത് നമ്മുടെ സ്കാൽപ്പിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ നെറ്റി കെയറിലൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു സാധനമാണ് കേട്ടോ ഈ ഉള്ളി. അടുത്തത് ഒരു കറ്റാർവാഴയുടെ ലീഫാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാനിതിൻ്റെ ജെല്ല് മാത്രമല്ല അതിൻ്റെ ആ തൊലിയില്ലേ അതും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻ്റ് ആണ് ഞാനിവിടെ എണ്ണ കാച്ചാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് തുളസി, ആരുവേപ്പില, ചെമ്പരത്തിയുടെ പൂവ് ഇതൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഞാൻ മിക്സിയിലിട്ട് ജസ്റ്റ് പേസ്റ്റ് ആക്കി എടുക്കാൻ പോവുകയാണ്. ഇതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യാതെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. കറ്റാർ വാഴയ്ക്കും നെല്ലിക്കയ്ക്കും ധാരാളം വെള്ളം അടങ്ങിയത് കൊണ്ട് നമുക്ക് അടിച്ചെടുക്കാനായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഇതായിപ്പോൾ നന്നായി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതാണ് എണ്ണ കാച്ചാനായിട്ട് ഒരു പഴയൊരു ചട്ടി വേണം നമുക്ക്. ഇതിലേക്ക് ഫസ്റ്റ് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ചൂടായി എണ്ണയൊന്ന് തിളച്ചു വരുമ്പോൾ ഈ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഈ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്ന വരെ നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം തീ വെക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം ഇത് ശരിയാക്കാനായിട്ട്.
എന്നിട്ട് കൈ വിടാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നല്ലൊരു ബ്രൗൺ കളർ ആകുന്ന വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്. ഇത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എണ്ണയിലെ എല്ലാ ഔഷധ ഗുണങ്ങളും പോകും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ഒരു ഗോൾഡൻ ബ്രൗൺ ആകും വരെ ഇളക്കി കൊടുക്കുക. ഇപ്പൊ നമ്മുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കളർ ആകും വരെ നമ്മൾ ഫ്ലെയിമിൽ തന്നെ ഇടുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു അരമണിക്കൂർ ഒന്ന് ആറാൻ വേണ്ടി വെക്കും. ഇതായിപ്പോ എണ്ണയുടെ കളറൊക്കെ മാറി, എല്ലാം തന്നെ എണ്ണയിൽ ഇപ്പൊ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ച് ഒരു കുപ്പിയിലേക്ക് മാറ്റാം. ഈ ഒരു എണ്ണ നമുക്ക് കുളിക്കുന്നതിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ മുമ്പേ തലയിൽ അപ്ലൈ ചെയ്ത് ചെറിയൊരു മസാജ് കൊടുക്കാം. ഞാനിത് യൂസ് ചെയ്യുന്നത് ഒരു കോട്ടൺ വെച്ചാണ് കേട്ടോ. അതാകുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ നന്നായിട്ട് ഇത് ഇറങ്ങും. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു ജസ്റ്റ് ഒരു മസാജ് കൊടുക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ പുറത്തുനിന്നും വാങ്ങുന്ന എണ്ണേനേക്കാളും എന്തുകൊണ്ടും നല്ലതാണ് നമ്മൾ വീട്ടിൽ തന്നെ ഇത്രയും നല്ലൊരു എണ്ണ ഉണ്ടാവുന്നത്. ഇപ്പോൾ കുട്ടികളുടെ തല തന്നെ നിങ്ങൾ നോക്കുവാണെങ്കിൽ മനസ്സിലാവും, ചെറിയ കുട്ടികൾക്ക് മുതൽ ഈ നര ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാനും ഹെയർ നന്നായിട്ട് ഗ്രോ ചെയ്യാനും നമ്മുടെ ഹെയറിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിലും മാറ്റാനൊക്കെ ആയിട്ട് ഏറ്റവും നല്ലൊരു എണ്ണയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.